ഉണ്ടല്ലാണെങ്കിലും നീ വളരെ ഭാഗ്യവാനാ. സുശീലയുടെ കൈകൊണ്ടുള്ള തലോടലേക്കാനുള്ള ഭാഗ്യം നിനക്കുണ്ടാവില്ലേ? വീട്ടിൽ ഒരുത്തി ഇല്ല എന്റെ ഗോപാലൻകുട്ടി, അവളെ കൊണ്ട് ഒന്ന് രണ്ട് തവണ തലോടി ചൂടെ നിനക്ക്? ഓ, ഉണക്ക മീൻ പോലുള്ള അവളുടെ കൈ കൊണ്ട് തലോടിച്ചാ എനിക്ക് ഛർദ്ദിക്കാൻ വരും. അപ്പൊ മൂന്ന് കുഞ്ഞുങ്ങള് വീട്ടില് കളിച്ചു നടക്കുന്നുണ്ടല്ലോ, അത് അയൽക്കാരൻ്റെതാ. ഗോപാല നിർത്തിക്കോള്, സുശീലനോട് കൊഞ്ചാൻ പോയാ നീ വിവരം അറിയും. എല്ലാരുടെ അടുത്തും കളിക്കുന്ന പോലെ നീ ഓളുടെ അടുത്ത് കളിക്കണ്ട. മുതലാളിയുടെ പിൻബലത്തിലാ അവളുടെ നെഗളിപ്പ്. എന്ന ഈ ഒരു കാര്യം ചെയ്, മുതലാളിയോട് പറഞ്ഞു നീ എന്നെ അങ്ങ് ഏറ്റെടുത്തോ. ഡ്രായിങ് എത്തിപ്പോയി. എന്റെ മുമ്പിൽ നിന്നാവുമ്പോ പെട്ടെന്നൊരു തീരുമാനവും ഉണ്ടാക്കാം. അതെ, എന്റെ ലോഡ് നിറഞ്ഞു, ഞാൻ പോട്ടെ. ഏ, നിന്റെ ലോഡ് സുശീല നിറച്ചിട്ടുണ്ടല്ലോ, അല്ലേ സുശീല? ആ ജോസഫട്ട പറ, എത്ര ലോഡ് വേണമെങ്കിൽ ഞാൻ തരില്ലേ? ആ ബില്ലൊന്ന് പെട്ടെന്ന് ശരിയാക്ക്, വെള്ളത്തിലല്ലേ കല്ലിടുന്നത്. ഏ, ആ ശരി ശരി, ഞാൻ വിളിക്കാം. ഓക്കെ. എന്താ മുതലാളി ഈയിടെയായിട്ട് വല്ലാത്തൊരു ഗൗരവം? അല്ല, ഈയിടെയായി നീ എല്ലാ അനാഥരെയും ഏറ്റെടുക്കാൻ തീരുമാനിച്ചു എന്ന് കേട്ടല്ലോ. അതെ, ഈ വർക്കിയെ ഉപദേശിക്കാൻ നോക്കണ്ട. എടേ, മാമ്പള്ളി ഹൗസ് വൈഫ്, അതായത് എൻ്റെ അപ്പൻ, അങ്ങേരെ വിചാരിച്ചിട്ട് നടന്നിട്ടില്ല. എന്നിട്ടാ നീ മുതലാളി? ഒരുപാട് സഹിച്ചത് ആ കുട്ടി, ഇനിയും അതിനെ ഉപദ്രവിച്ച ദൈവം പോലും സഹിക്കില്ല. സമയം കളയാതെ നീ എന്റെ പണി നോക്ക്, എനിക്ക് വേറെ പണിയുണ്ട്. ഹലോ, ആ ചേട്ടാ, ദപ്പ വരാ, ദപ്പ പറപ്പടേ. ഓ ശരി. എന്താ അത്? എന്റെ ഗോപാലൻ ചേട്ടാ, രാവിലത്തെ ഈ നടത്തം കാരണം കാലിനൊരു നീർക്കെട്ട്, തടിയിളകാതെ വാസന്തി കാശുണ്ടാക്കുന്നു എന്നാ നാട്ടുകാരുടെ പരാതി. ഓരോരുത്തന്മാരുടെ പുറകെ ആയിരം വട്ടം നടന്നാലേ കാശ് കിട്ടത്തുള്ളൂ. അതും ചേച്ചിന്റെ മണം അടിക്കുമ്പോഴത്തേക്കും അവന്മാരങ്ങ് പോകും. പിന്നെ താപ്പേ പിടിക്കണം. മണം പിടിക്കാൻ അല്ലേലും നിങ്ങൾ മിടുക്കന്മാരാണല്ലോ. ഗോപാലൻ ചേട്ടാ, ബിസിനസ് ഇപ്പൊ മോശാ, പണ്ടത്തെ പോലെയല്ല. ആൾക്കാർക്കൊക്കെ ബാങ്ക് വാരി കൊടുക്കല്ലേ, വാസന്തിയുടെ പലിശയില്ല. എന്തോന്ന് വാസന്തി, ബാങ്ക് എന്ന് പറഞ്ഞാൽ അപേക്ഷിച്ച് കഴിഞ്ഞാൽ തന്നെ ചാവടിയന്ത്രത്തിനല്ലേ പാസ്സാവൂ. എളുപ്പം കിട്ടാൻ വാസന്തി തന്നെ ശരണം. വാങ്ങാൻ വരുമ്പോ തേനെ പാലേന്നൊക്കെ വിളിക്കും, കയ്യെ കെട്ടിയാ പിന്നെ മുങ്ങി നടക്കും. ഇവറ്റകളെ തീറ്റിപ്പോറ്റിയാ പിന്നെ മിച്ചൊന്നും ഉണ്ടാവില്ല. ആ ഗോപാലൻ ചേട്ടാ, നിങ്ങളുടെ സ്വന്തക്കാരിയാണ്? ഓ, ഏത് സ്വന്തക്കാരി? അങ്ങനൊരു സ്വന്തക്കാരി? നിങ്ങളൊരു സുന്ദരിയെ പാർപ്പിക്കുന്നില്ലേ അവള്? ഓ, ആ പൊട്ടിപ്പട്ടം ആർക്കറിയാം. പിന്നെ വാസന്തിക്കറിയില്ലേ ഞാൻ അത്രക്കാരനല്ലാന്ന്? എനിക്കറിയാലോ, അതല്ലേ ചോദിച്ചത്. അവളൊരു കുളിക്കാത്ത പെണ്ണ. നടക്കട്ടെ നടക്കട്ടെ. എന്റെ പൊന്നെ, എന്റെ വർഗിച്ച നിങ്ങൾക്ക് വട്ടാണ്? അതേടാ, ഇത്തരം കാര്യത്തില് വർക്കിച്ചന് ഇത്തിരി വട്ടാ. എനിക്കതാ മനസ്സിലാവാത്തത്, സുശീലയോട് ഉടക്കാൻ മാത്രം ഈ പീറപ്പെണ്ണത് എന്ത് കണ്ടിട്ടാ വർക്കിച്ച? സുശീല ഒന്നാന്തരം, അതില് സംശയമൊന്നും വേണ്ട എനക്ക്. എന്നാ ഓക്ക് അല്പം മൂപ്പ് കൂടുതലാ. എന്നാലും കുളിക്കത്ത് പോലും ഇല്ലാതെ പൊട്ടാ. നല്ല ഫൈവ് സ്റ്റാർ ഹോട്ടലിൽ നിന്ന് കഴിക്കുന്നതിനെക്കാട്ടും നല്ലത് ചിലപ്പോ തട്ടുകടയിൽ നിന്ന് തിന്നുമ്പോഴാ. എടാ, വെള്ളക്കുപ്പായത്തിൽ ഒരു കറ വീണാൽ എങ്ങനെയാ? അതുപോലെയാ മനസ്സിൽ ഒരാശ വീണ, അത് തീർക്കാതെ പിന്നെ ഈ വർക്കിച്ചന് ഉറക്കം വരില്ല. അതാ ഈ വർക്കിച്ചൻ, നിനക്ക് മനസ്സിലായ? അങ്ങനെ ചോദിച്ചാ എന്നാൽ ഈ വർക്കിച്ചന്റെ ഒരു ഇവക്ക് നൂറായസാ, ഇപ്പൊ പറഞ്ഞോളൂ. അവളെ പിടിച്ചു കേട്ട്.
അല്ലെങ്കിൽ തന്നെ പീഡനങ്ങളുടെ കാല ഏതെങ്കിലും എണ്ണം കെട്ടവൻ കണ്ട അത് മതി. മനുഷ്യനെ സൂര്യനായിട്ട് ഒന്ന് ജീവിക്കാൻ സമ്മതിക്കില്ല. പിടിച്ചു കേറ്റു. എന്താ കിട്ടാൻ വേണ്ടി വന്നതാ? ഞാൻ ഓടിച്ചു വിട്ടു. എടോ, തന്റെ മുതലാളിയോട് പറഞ്ഞേക്ക് പാവങ്ങളോടുള്ള അക്രമം നിർത്താൻ. എന്ന് എല്ലാവരും അടിച്ചമർത്താന്ന് കരുതണ്ട, ഒരു ദിവസം എല്ലാം കൂടി പലിശ സഹിതം അയാളുടെ തലയിൽ തന്നെ വന്ന് വീഴും. പഴയ സാഹിത്യ സൃഷ്ടികൾ ഇന്നും നിലനിൽക്കുന്നു. പൊറ്റക്കാട്, തകഴി തുടങ്ങിയവർ കാലത്തെ അതിജീവിക്കും. എന്നാൽ ഇന്ന് വളർന്നു വരുന്ന പുത്തൻ എഴുത്തുകാർ അത്തരം ആഴത്തിലുള്ള സൃഷ്ടികളിൽ ഏർപ്പെടാത്ത എന്തുകൊണ്ടാണ്? ഇന്ന് പെണ്ണെഴുത്ത്, ആണെഴുത്ത് എന്നൊക്കെ പറഞ്ഞ് അർഹതയില്ലാത്ത പലരും വാരികകളിൽ നിലവാരമില്ലാത്ത സൃഷ്ടികൾ എഴുതി പിടിപ്പിക്കുന്നു. അത്തരം സൃഷ്ടികൾ ആയുസ് കുറയുന്നു, അബൂക്ക എന്ന് പറയുന്നു. ഏത് വിത്ത് മുളപ്പിക്കാനാവും? എന്നാൽ പാകമായ മൂപ്പത്തിയെ വിത്ത് പാകിയാൽ അതിൽ ഫലം പറിക്കാനാവും. ശരിയല്ലേ സ്നേഹരാജേ? ശരിയാണ്. പറഞ്ഞതുപോലെ നല്ല സൃഷ്ടികൾ എന്നും നിലനിൽക്കും. കാലഘട്ടത്തിനനുസരിച്ച് മുളച്ചു പൊന്തുന്നവൻ അതുപോലെ തന്നെ കരിഞ്ഞു പോകും. അതേ ഇപ്പോഴും സംഭവിച്ചിട്ടുള്ളൂ. ആരോ ഒരാൾ പോയല്ലോ. വല്ല കച്ചറയും പെറുക്കാൻ നടക്കുന്നവരായിരിക്കും. ഏയ്, ഇതങ്ങനെയല്ല. ഏതോ നാട്ടിൽ നിന്ന് ഇവിടെ എത്തിപ്പെട്ടതാ. രാത്രിയുടെ മറവിൽ അതിനെ പലരും ശല്യപ്പെടുത്തുന്നു. ശരിക്കു പറഞ്ഞാൽ കാര്യം കഷ്ടമാണ്. വല്ല സാമൂഹ്യ സംഘടനകളിലോ ഏതെങ്കിലും പുനരധിവാസ കേന്ദ്രങ്ങളിലോ കൊണ്ട് ആക്കുകൂടെ ആർക്കെങ്കിലും? നീ തന്നെ ഉത്തരവാദിത്വം ഏറ്റെടുക്കണം. അത് നിനക്കും ചെയ്യാവല്ലോ. ഇതാ നമ്മുടെ നാടിൻ്റെ ഒരു ശാപം. ഇതൊന്നും എൻ്റെ കാര്യമില്ലാന്ന മട്ടിൽ സ്വന്തം കാര്യം നോക്കി താൻ നടക്കും. സഹജീവികളോട് മനുഷ്യസഹജമായ അടുപ്പവും സൗഹാർദ്ദവും കാട്ടിയാൽ അത് സമൂഹത്തിൻ്റെ കൂട്ടായ്മയായി വരും, നാടും പുരോഗമിക്കും. ആ, അവളങ്ങോട്ട് പോട്ടെ, നമുക്ക് ഇത്തിരി കളിക്കാം. നമ്മുടെ കളി നടക്കട്ടെ. ഇല്ല, എനിക്ക് മാങ്കാവിലൊരു മീറ്റിംഗ് ഉണ്ട്, പോയേ മതിയാവും. എനിക്കും പോയിട്ട് പണിയുണ്ട്, നിങ്ങളെ ഞാൻ ഡ്രോപ്പ് ചെയ്യാം. എന്നാ ശരി. ഓ, എന്നാ ശരി. ആ, കഷ്ടാണ്. കണ്ട നല്ലൊരു കുട്ടി, ഒരിത്തിരി തേച്ചില് വന്ന കാര്യം കഷ്ടം തന്നെയാ. അങ്ങാടിയിലെല്ലാരും അതിനെ കിടത്തിപ്പുറപ്പിക്കണില്ലെന്നാ ചിന്നമ്മു പറഞ്ഞത്. ഓളോട് ഇങ്ങനെ കെട്ടിയോ പറഞ്ഞാത്രേ. ഓനും ചില്ലറപ്പുള്ളിയല്ല. എന്തേ ഓൻ എന്റെ അടുത്ത് വന്നീനോ ഇത്ര കൃത്യം പറയാൻ?